ധർമ്മശാസ്ത്ര ക്ഷേത്ര ഭരണസമിതിയുടെ 50ാമത് വാർഷികാഘോഷം സുവർണോത്സവം 2025 തിരിതെളിഞ്ഞു. ക്ഷേത്രതന്ത്രി IK കൃഷ്ണദാസ് വാഴന്നൂർ ഉദ്ഘാടനം ചെയ്തു. പൊടവടുക്കം ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്ര ഭരണസമിതിയുടെ 50ാമത് വാർഷികാഘോഷം സുവർണോത്സവം 2025 ഉദ്ഘാടന സഭ നടന്നു. ഒരു വർഷക്കാലം വിവിധ പദ്ധതികൾ ഉൾപ്പെടുത്തി ആഘോഷിക്കുന്ന ചടങ്ങ് ക്ഷേത്രതന്ത്രി AK കൃഷ്ണദാസ് വാഴന്നൂർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. തലേ ദിവസം രാത്രി മാലയിട്ട് പിറ്റേ ദിവസം രാവിലെ ശബരിമലയ്ക്ക് പോയി, മൂന്നാമത്തെ ദിവസം രാവിലെ ഇവിടെയുണ്ടാവും, ആൾക്കാർ ഇവിടെയുണ്ടാവും. അതുപോലത്തെ ഒരു കാര്യത്തിൽ കൂടിയിട്ടാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മൾ അയ്യപ്പന ഭക്തിയോടുകൂടി സ്നേഹിച്ചാൽ മാത്രമേ, പല ആൾക്കാർ പമ്പയിൽ പോയിട്ട് അടുത്ത് കെട്ടുനിറച്ചിട്ട് ശബരിമലയ്ക്ക് പോകുന്നതാണ്. എന്നിരുന്നാലും ഞാനിപ്പോൾ ഇവിടെ വരുമ്പോൾ ഞാൻ എൻ്റെ സഹോദരനോട് പറഞ്ഞു, ഇവിടെ ആൾക്കാരൊന്നും ഇല്ലല്ലോ, അവിടെ പുറത്ത് നോക്കുമ്പോൾ ഒരാളെയും കണ്ടില്ല. പക്ഷേ ഇവിടെ കയറിയപ്പോൾ, പ്രത്യേകിച്ചും ഈ ഹോളിൽ കയറിയപ്പോൾ എനിക്ക് വളരെ അധികം സന്തോഷം തോന്നി. കാരണം ഇത്രയും ആൾക്കാർ ഈ പ്രദേശത്ത് അയ്യപ്പനെ സ്നേഹിക്കുന്ന ആൾക്കാർ ഉണ്ടല്ലോ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ പറ്റിയ ആൾക്കാരാണ്. കൂടുതലും അമ്മമാരാണ്. അതിൽ ഏറെ സന്തോഷമുണ്ട്. നമുക്ക് ലോകത്ത് പകരം വെക്കാനില്ലാത്ത ഒരു സംഭവമാണ് അമ്മ. അമ്മ എന്ന രണ്ടക്ഷരം എന്ന് പറഞ്ഞ പാട്ട് കേട്ടി. അമ്മ എന്ന രണ്ടക്ഷരം, അമ്പലം ഇത് പൊന്നമ്പലം. ആഘോഷ കമ്മിറ്റി ചെയർമാൻ V. മാധവൻ നായർ ബാലൂർ അധ്യക്ഷത വഹിച്ചു. സുവർണോത്സവം സമ്മാനനിധി V. നാരായണൻ നായർ അടുക്കത്തുവയൽ വ്യവസായ പ്രമുഖൻ ഡോക്ടർ മണികണ്ഠൻ മേലത്തിന് കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി ക്ഷേത്രത്തിൽ നിർമ്മിക്കുന്ന ഊട്ടുപുര നിർമ്മാണത്തിന്റെ ആദ്യ ഫണ്ട് വേങ്ങയിൽ തറവാട് കാരണവർ V. അമ്പൂഞ്ഞി നായർ ക്ഷേത്രം തന്ത്രി കൃഷ്ണദാസ് വാഴന്നവർക്കർ സമർപ്പിച്ച് നിർവഹിച്ചു. ചടങ്ങിൽ ആഘോഷ കമ്മിറ്റി രക്ഷാധികാരി V. നാരായണൻ നായർ, മണികണ്ഠൻ മേലത്ത്, ദാമോദരൻ ആർക്കിടെക്ട്, V. ബാലകൃഷ്ണൻ നായർ, സുകുമാരൻ നായർ മാവുങ്കാൽ, M. മാധവൻ നായർ പൊടവടുക്കം, A. നാരായണൻ നായർ പുതിയകണ്ഠം, K. നാരായണൻ നായർ, പവിത്രൻ നിട്ടൂർ, അശോകൻ ഇടയില്യം, T. കൃഷ്ണൻ, കുഞ്ഞിക്കേളു നായർ, ചന്ദ്രവതി അരിയളം, MC മോഹനൻ എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ സുരേഷ് കോട്ടക്കുന്ന് സ്വാഗതവും ശശിധരൻ തട്ടുമ്പൽ നന്ദിയും പറഞ്ഞു. ന്യൂസ് ബ്യൂറോ, കാഞ്ഞങ്ങാട്.